നമ്മൾ വിമാനത്തിലേക്ക് നോക്കുമ്പോൾ എഞ്ചിൻ്റെ കുറച്ച് ഭാഗം മാത്രമേ പുറത്ത് കാണാറുള്ളൂ. ബാക്കി ഭാഗം ശബ്ദവും അതുപോലെ വിമാനത്തിന് ഡ്രാഗും ഒക്കെ കുറയ്ക്കാനായി എഞ്ചിൻ നേസൽ ഉപയോഗിച്ച് പൊതിഞ്ഞാണ് വെച്ചിരിക്കുന്നത്. നമുക്ക് ഈ പൊതി ഒന്ന് അഴിച്ച് ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. എഞ്ചിൻ്റെ മുൻഭാഗത്ത് ആദ്യം കാണുന്നതാണ് എഞ്ചിൻ്റെ ഇൻലെറ്റ്. ഇനി ആദ്യത്തെ സ്റ്റേജ് കംപ്രസർ. ഇവിടെ അത് എഞ്ചിൻ്റെ ഫാൻ തന്നെയാണ്. ഒരുപാട് ഫാൻ ബ്ലേഡുകൾ കൂടിച്ചേർന്ന പൂർണ്ണ രൂപത്തെയാണ് ഫാൻ എന്ന് പറയുന്നത്. ഈ മുന്നിൽ കാണുന്ന കൂർത്ത ഭാഗമാണ് സ്പിന്നർ. അത് അഴിച്ചു നോക്കിയാൽ നമുക്ക് ഫാൻ ബ്ലേഡ്സ് ഓരോന്ന് പിടിപ്പിച്ചിരിക്കുന്നത് കാണാൻ കഴിയും. എൻജിൻസിൻ്റെ മെയിൻ്റനൻസും റിപ്പയറും എളുപ്പമാക്കുന്നതിന് വേണ്ടി പല പല മോഡ്യൂൾസ് ആയിട്ടാണ് മാനുഫാക്ചറേഴ്സ് നിർമ്മിച്ചിരിക്കുന്നത്. ഫാൻ മോഡ്യൂളിൽ ഫാൻ കേസിനെ എൻജിനുമായി പിടിപ്പിച്ചിരിക്കുന്ന ഈ ഭാഗമാണ് ഫാൻ എക്സിറ്റ് ഗൈഡ് വൈൻസ് അഥവാ ഔട്ട്ലെറ്റ് ഗൈഡ് വൈൻസ്. ഇവ ഫാനിൻ്റെ പുറംചട്ടയായ കേസിനെ സപ്പോർട്ട് ചെയ്യുക മാത്രമല്ല